അമ്മച്ചി ഇല്ല, അമ്മച്ചി ഓടി. നീ മാറാ, ഇറങ്ങിക്കോളും. അയ്യോ അയ്യോ അയ്യോ, അറിയാം നിനക്ക് എന്താത്തിന്റെ ഭ്രാന്താടാന്നല്ലേ? പേടിയാന്നുണ്ടോ? ഇല്ല, അപ്പം ഗായ്സ്, ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് പോവാം. മഴയാണ്, സൗണ്ട് നിങ്ങൾക്ക് അത്ര ക്ലിയറായിട്ട് കേൾക്കത്തില്ലായിരിക്കും. കാരണം ഞാൻ മൈക്കെല്ലാം ഊരി വെച്ച് കേട്ടോ, ഇല്ലെങ്കിൽ ഗോപ്രോയും അടിച്ചു പോവും, മൈക്കും അടിച്ചു പോവും, എല്ലാം അടിച്ചു പോവും. വെറുതെ എന്തിനാണ് റിസ്ക് എടുക്കുന്നത്? അപ്പോൾ സൗണ്ട് നിങ്ങൾക്ക് ഒത്തിരി ക്ലിയറായിട്ട് കേൾക്കത്തില്ലായിരിക്കും കേട്ടോ. അപ്പം ഒന്ന് ക്ഷമിക്കുക, അതേ പറയാനുള്ളൂ. പോട്ടെ. അപ്പോൾ ഗായ്സ്, ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് പോകാട്ടോ. സൗണ്ട് ഞാൻ പറഞ്ഞ പോലെ സൗണ്ട് അത്ര ക്ലിയർ അല്ലായിരിക്കും. അപ്പോൾ എല്ലാവരും അതൊന്ന് ക്ഷമിക്കുക. കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോവാം. അപ്പം പോട്ടെ കേട്ടോ. അതിൻ്റെ കൂടെ എൻ്റെ ഗ്ലാസും താന്നു പോവാണ്. കുഴപ്പമില്ലടാ കേട്ടോ. അയ്യോ, ഇത് മറ്റേ അമ്മച്ചിയുടെ വീടാടാ. ഇതാന്ന് തോന്നുന്നുടാ. അതേടാ, അമ്മച്ചി ഇല്ല, അമ്മച്ചി ഓടിച്ചു. ഈ വീട് തന്നെ ഭയങ്കര വഴിയാണോടാ? വഴിയില്ലേ? ഓ മാൻ, എൻ്റെ മോനെ ആ വഴി നോക്കിക്കടാ. അയ്യോ, ഒരയൂടാ. നേരെ ഇറക്കിക്കോ. നേരെ അങ്ങനെ പോട്ടെ. എൻ്റെ മോനെ, നീ മാറാ, ഇറങ്ങിക്കോളും. വഴി ഫുള്ള് വിഷയമാട്ടോ. ഇത് നോക്കിയ ഒരു മരമോ, ഈ മരവും അതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ടെന്ന് തോന്നുന്നല്ലോ. ഇല്ലല്ലേ? ഉണ്ടോ? ഓർക്കുന്നില്ലല്ലോ. ഇത് നോക്കിയേ, അടിപൊളിയാട്ടോ. അവൻ എവിടുന്നാണോ ഓടുന്നത്? ഇതിലേ ഒരു വഴിയുണ്ടല്ലോ. എടാ, ഇതിലേ കയറിയാലോ? അല്ല, അതിലേ കയറിയാലോന്ന്. ഇതിലേ കയറിയാലോന്ന്. നീ ഇറങ്ങിക്കോ, ഞാനൊന്ന് പോയി കയറിയിട്ട് വരാം. ഞാനും വരുമോ? നീ നടന്നു പോ, അവിടെ കയറൂല്ല അല്ലേ? ആടാ. അയ്യോ, ടയർ പിടിക്കുന്നേ ഇല്ലടാ. Oh my god. അയ്യോ ഗൈസ്, പെട്ട് ഗൈസ്. അയ്യോ എല്ലാം പറ്റാനുള്ള പറ്റിയടാ. വീണേനെ ഞാൻ എങ്ങനെയാ പിടിച്ചു നിർത്തി. വണ്ടി ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. റെക്കോർഡിംഗ് അല്ലേ? അതെ. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ എന്തോ ഒരു വീടൊക്കെ ഉണ്ട്.
അതിലെ വഴിയില്ലടാ, അതാ വീട്ടിലേക്കുള്ള വഴി എങ്ങാണ്ട. ആ മണ്ടായിരിക്കുന്നേ. ആ അല്ലേ, അതെന്താ സംഭവമാ? എന്താണേലും അയ്യോ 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 ഓ മൈ കടവുളെ. ഈ വഴിയും കൂടെ ഒന്ന് പോയി നോക്കട്ടെ. അവിടെ എന്തോ ഒരു സംഭവം ഉണ്ടല്ലോ, അതെന്നാന്നറിയാൻ പാടില്ല കേട്ടോ. ഓ മൈ ഗോഡ്, അത് വീട്. ഇതിലെയാന്ന് തോന്നുന്നു മറ്റവൻ ഇതിനെയൊക്കെ പിടിക്കാൻ പോയിട്ട് കയറി വരുന്നത്. നടക്കാൻ വയ്യ, നടന്നൊരു പരിപാടിയില്ല കേട്ടോ. അയ്യോ ഓ മൈ ഗോഡ്, ഒന്ന് പൊട്ടിയ, ഇനി പൊട്ടാൻ വയ്യ. വാടാ ഇങ്ങോട്ട്. അവിടെ ഓ കാല് തിന്നുന്നു. ഒരാവശ്യമില്ലായെന്നല്ലേ നിങ്ങളിപ്പം പറയുന്നേ? എനിക്കറിയാം നിനക്ക് എന്താത്തിൻ്റെ ഭ്രാന്താടാന്നല്ലേ. ഇതൊക്കെയല്ലേ കഴിച്ചൊരു ഇവിടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ. അയ്യോ കേറ, നമുക്ക് അതിലേയും കൂടെ പോവാം. ഒരു മിനിറ്റടാ, നോക്കിയിട്ട് വരാം. ആയിരിക്കും. ഇത് എൻ്റർടൈൻമെൻ്റ് ആട്ടോ ഇതിൻ്റെ അകത്തൂടെ. ആ ഇതിലെ ഇതില് ചുരുണ്ട് ചോറുണ്ട്. ഇനി നമ്മൾ എവിടെ പോവാവോ? ശരിയാടാ, ഇതിലെയാടാ ഇട്ടോ ഓടിക്കുന്നേ. കയറിയൊക്കെ പോകും. എന്നാടാ ടയറൊക്കെ കയറിയത്? ടയറ് എന്തോ പെട്ടെന്ന് കയറിയൊരു ഫീല്. നമ്മൾ ഇത് എവിടെ ചെല്ലുമെന്ന് അവന്മാർ വരുന്നുണ്ടോ? ശിവന് പേടിയാവുന്നുണ്ടെന്നാണ് പറയുന്നത്. എനിക്കും ഉള്ളിൻ്റെ ഉള്ളിൽ പോവാടാ പോവാം. ഇനി അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ, വഴി ചെറുതായി ചെറുതായി വരുവാണ്. ഇവിടെ തന്നെ എങ്ങനെ തിരിക്കുമെന്ന് അറിയത്തില്ല കേട്ടോ. ഇറങ്ങടാ, തിരിക്കാം. പ്രേതമായിരിക്കും.
യക്ഷിണി. യക്ഷിണീനെ കുറിച്ച് നിങ്ങൾക്ക് അറിയുമോ? അയ്യോ വലിയടാ, നോക്കി നിൽക്കാതെ പട്ടി. അയ്യോ പേടിയാവുന്നുണ്ടോ? ഓക്കെ, ഞാൻ കയറി പോട്ടെ. നിന്നെ വെച്ച് കയറുമെന്ന് ഡൗട്ടാണ്. അയ്യോ ബാ പൊന്നു ഗൈസ്, ഒന്നും പറയാനില്ല. വേറെ ലെവല് വൈബ്. അയ്യോ എൻ്റെ പൊന്നേ, എൻ്റെ കാലിൽ അട്ട കയറിയോന്ന് ഡൗട്ടേ. കയറിയിട്ടുണ്ടോന്നൊരു ഡൗട്ട്. ഞങ്ങൾ വന്നു. അയ്യോ ഇല്ല. ഞങ്ങൾ ആ വഴിയൊന്ന് നോക്കേ. അയ്യോ നോക്കാം. എൻ്റെ മോനെ, അത് വിഷയമായിരുന്നല്ലേടാ. അയ്യാ അത് നല്ല രസമുണ്ടല്ലേ. അത് വെട്ടി തെളിച്ചിട്ടേക്കുന്നേടാ. അവരും കൂടെ വരട്ടെ കേട്ടോ. ബാ പോട്ടെ. അത് വിഷയം വഴിയായിരുന്നടാ. പെവറാ. നേജി തന്നെ പുകയൊക്കെ പോട്ടെ. പോയില്ലെങ്കിൽ ഇവനെ കടിക്കും. എവിടെ? അതെ മണ്ടയല്ലേ, എടുത്ത് കളയണം അവനെ. അതാ ഞാൻ പറഞ്ഞത്, എൻ്റെ കാല എന്തോ കയറിയ പോലെ എനിക്ക് തോന്നി. പക്ഷെ ഇല്ല കേട്ടോ. സാനിറ്റൈസർ ഇല്ലെന്ന് തോന്നുന്നു. എടാ പോടാ എന്ന്. എടാ നീ ആ കമ്പ് എടുത്ത് കുത്തടാ. വേണ്ട ആ കമ്പ്. അവിടെ ഇരുന്നോട്ടെ. വാ പോട്ടെ. ഇനിയിപ്പോൾ ഇങ്ങോട്ട് പോകാട്ടോ. സമയം 5:30 എൻ്റെ മോനെ, ആ ഒരു വഴിയുണ്ടല്ലോ, പോകുന്നു വിഷയം വഴിയായിരുന്നു. അയ്യോ ഇവിടെ എല്ലാം കൃഷി. ഇത് ഏലമൊക്കെ, ഇവിടെയൊക്കെ ഏലമായി. കാട് ഫുള്ള് ഏലത്തോട്ടമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ
അതിന് മുമ്പ് നിങ്ങൾ വരുവാണെങ്കിൽ ഇത് നമുക്കൊരു ഓഫ് റോഡായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു എസ്റ്റേറ്റ് റോഡ് മാത്രമായി മാറുന്നതായിരിക്കും. സത്യമല്ലേ? ഏലമായി കഴിഞ്ഞാൽ അവന്മാർ എസ്റ്റേറ്റ് റോഡാന്ന് പറഞ്ഞിട്ട് പിടിക്കും. ഓ നോ, ഇത് ചുരുളിയായി പോയല്ലോടാ. 2 വഴി, വേറൊരു വഴി. യക്ഷിണി അത് അയ്യോ അതിൻ്റെ പേര് ഞാൻ മറന്നു പോയത്. അതുപോലത്തെ എന്തോ ഒരു ഐറ്റം ആയിരുന്നു, ഇഞ്ചി ആയിരുന്നു തോന്നുന്നു. ശരിയാ. പക്ഷെ വഴി മൊത്തം പെവറാ കേട്ടോ. ഓ ഇതെന്നാടാ ഇത്, കുഴി നോക്കി. യാ ബോയ്. വഴി ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. എടാ ഇവിടെങ്ങാനും നിർത്തടാ, ഞാൻ ആ മൈക്കൊന്ന് എടുത്ത് കണക്ട് ചെയ്യട്ടെ. കേട്ടില്ലേ? നിൽക്കടാ, മൈക്കൊന്ന് കണക്ട് ചെയ്യട്ടെ.